എന്റെ മരണം നീ തട്ടിയെടുത്തതിൽ എനിക്ക് നന്ദിയുണ്ട്. നീ എന്തിന് മൂർച്ചയുള്ള വാൾ തിരയുന്നു? ഈ പടയോട്ടത്തിൽ നീ ജയിക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? നമ്മുടെ പടയേക്കാൾ കരുത്തുണ്ട് മാങ്കോയിക്കൽ കുറുപ്പിന്. അവരോട് ഏറ്റുമുട്ടാൻ നിന്നെ നായകനാക്കിയത് എന്തിന്? ജയിച്ചാൽ തമ്പി അങ്ങത്തേക്ക് പട്ടം, തോറ്റാൽ വീഴുന്നത് നിന്റെ തല. സുന്ദരയ്യനെ നോവിച്ചു വിടുമ്പോൾ അറിയണമായിരുന്നു. അയാൾ ചതിക്കുഴി തോണ്ടിക്കഴിഞ്ഞു. എന്നെ എന്ത് ചതിക്കണം? സുന്ദരയ്യൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അയാൾക്ക് വേണ്ടിയല്ല. അയാൾ തന്റെ വീട്ടിൽ വന്നതും അയാൾക്ക് വേണ്ടിയല്ല. നിന്നോട് എനിക്കത് പറയാൻ വയ്യ. നാട് മുഴുവൻ അറിഞ്ഞാലും ഒരു ഭർത്താവ് മാത്രം അതറിയില്ല. അറിയാനുള്ള അവസരം അവന് കിട്ടില്ല. വേണ്ട, നീ പറയണ്ട, എനിക്കതറിയണ്ട. സന്തോഷിക്കാൻ ഏറെ ഉണ്ടല്ലേ. ഭർത്താവ് പടനായകനാവുക, മാർച്ചട്ടെ ഇന്ന് പടം നയിക്കുക, ഒടുവിൽ വിജയം വരിച്ച് ഘോഷങ്ങളുമായി മടങ്ങി വരിക. ഇങ്ങനെ കൊതിക്കാത്ത ഏത് പെണ്ണിന്റെ ഭൂമുഖത്ത്? ഭർത്താവിന്റെ അന്ത്യം കൊതിക്കുന്ന പെണ്ണുണ്ടോ ആ കൂട്ടത്തിൽ? തോൽക്കില്ല, ഉറപ്പാണ്. ആസ്തിയും ആൾബലവും ഇല്ലാത്ത മാങ്കോയ്ക്കലിനോടല്ലേ യുദ്ധം? ജയിക്കും. തോറ്റാലോ? ജയിക്കാൻ വീണ്ടും യുദ്ധങ്ങൾ ബാക്കിയുണ്ടാവും. ഒരിക്കലെങ്കിലും നിങ്ങൾ ജയിച്ചു കാണാൻ എനിക്ക് കൊതിയുണ്ട്. മുമ്പ് കളത്തിൽ നിന്നും പരാജിതനായി നടന്നു നീങ്ങിയ രൂപം എന്റെ മനസ്സിൽ മാത്രമല്ല എല്ലാവരിലും ഉണ്ട്. അത് മായ്ക്കണം. എന്റെ ആയിരത്തൊന്ന് വിളക്കിന്റെ നേർച്ച അത് പാഴാവില്ല. വേണ്ട വേണ്ട, ഇന്നും എനിക്ക് വ്രതമാണ്. തെറ്റിച്ചുകൂടാ. ഒപ്പം ഉറങ്ങുന്ന പെണ്ണ് വ്രതം തുടങ്ങിയിട്ട് 3 ദിവസമായി, ഇതുവരെ അറിഞ്ഞില്ലല്ലോ. യുദ്ധത്തിന്റെ ആലോചന തുടങ്ങിയപ്പോൾ തന്നെ ഈ പടനായകന്റെ പേര് ഞാൻ കേട്ടിരുന്നു. അവസാന നിമിഷം നറുക്ക് വീണില്ലെങ്കിലോ, അതുകൊണ്ട് പറഞ്ഞില്ല. ഓ, കുരുതിക്കും നറുക്ക്. എല്ലാരും കൂടി അവതരത്തത്, ഒന്നും അറിയാത്ത ഒരാളുകളിലൂടെ ഞാൻ പിടി.
ഭദ്രം ഇരിക്കൂ. കൊന്നു? അതോ എനിക്കറിയണം. കൊല്ലേണ്ടതായിരുന്നു, നിന്നെ ഓർത്ത് കൊന്നില്ല. ഞങ്ങളെ തമ്മിൽ അകറ്റാൻ എന്തൊക്കെ കെട്ടുകഥകൾ ചമച്ചു, ഉപജാപങ്ങൾ ചെയ്തു. നിങ്ങളൊരിക്കൽ കെണിയിലൊന്നും ഞാൻ വീഴാത്തതിന് ഇത്രയും ദ്രോഹം ചെയ്യണോ? പെണ്ണിന്റെ കൊഴുത്ത മേന് കണ്ട് മതിമറക്കുന്നവനല്ല തമ്പി. ഓർമ്മയുണ്ടല്ലോ, നിനക്ക് 10 വയസ്സുള്ളപ്പോ ഞാൻ നിന്നെ മോഹിച്ചു. പിന്നൊരിക്കൽ നീ എതിർത്ത് നിന്നപ്പോ ഞാൻ ഇട്ടേച്ച് പോന്നത് നിന്റെ കരുത്തോ കരച്ചിലോ കണ്ടിട്ടല്ല, നീ വരുമെന്ന പ്രതീക്ഷയിൽ. ഇപ്പോ ഈ തന്റെ അടുത്ത് നിന്നെ കട്ടിലേക്ക് വലിച്ചിടാത്തത് എന്റെ മര്യാദ കൊണ്ടാ. ഇനി ആലോചിക്കാൻ നിനക്ക് സമയമുണ്ട്. എന്റെ പുരുഷന്റെ കൊലക്കുറി നിങ്ങൾ എടുത്തപ്പോൾ പടയിൽ ജയിച്ചു വരാൻ കാവൽ വിളക്ക് നേർന്നവളാണ് ഞാൻ. സത്യമില്ല, മാനമില്ല, ഭയമില്ല, എന്നിട്ടും രാജ്യം കൊതിക്കുന്നു. നിങ്ങൾ ഒന്നുമാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയിക്കോളൂ, ക്ഷത്രിയനാകാനുള്ള മഹാദാനത്തിൽ ഇതും കൂടി ആയിക്കോട്ടെ. എനിക്കൊന്നേ അറിയണ്ടു, എന്റെ പുരുഷൻ ജീവിച്ചിരിപ്പുണ്ടോ? കണ്ടെത്തും വരെ ഈ തീയണയില്ല. അതിനായി സുഭദ്ര ഏത് വേഷവും കെട്ടും. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കേ, വരമായി ദാ നിന്റെ മാനം ഞാൻ തിരിച്ചു തരുന്നു. ഈ നേരം നിന്നോട് എനിക്ക് എന്തുമാകാം, പക്ഷേ നീ എന്റെ അടുക്കൽ വരുന്നത് വരെ വേണ്ട.